ഹലോ ഫ്രണ്ട്സ്, ആമിഷ് വ്ളോഗിന്റെ മറ്റു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് NH66 നമ്മളെന്നും പറഞ്ഞു വരാറുള്ള കുറ്റം പാലത്തിന്റെ പണി ഏതാണ്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പുറകിലാണ് കാണുന്ന പാലം, റാ മോഡൽ, റാ ഷേപ്പിലുള്ള പാലം, കുറ്റവും റെയിൽവേ ഓർജിന് മുകളിലേക്കുള്ള പാലത്തിന്റെ പണി അപ്പോൾ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറ്റം ഭീം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയലില്ല, എല്ലാ വീഡിയോയിലും നമ്മൾ പറയലുണ്ട് കുറ്റിപ്പുറത്തേക്ക് ഒരു സംഭവം വരേണ്ടതെന്നുള്ള. അപ്പോൾ ആ സംഭവം ഇവിടെ നടന്നുകൊണ്ടിരിക്കട്ടെ. അതിപ്പോൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ നിലവിൽ നമ്മളെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ് കാണുന്നത്, റെയിൽവേയാണ്. അപ്പം നമ്മൾ നിലവിൽ കാണുന്ന ഈ പില്ലർ മുതൽ ഈ പില്ലർ വരെയുള്ള ഈ 63 മീറ്റർ, നമ്മൾ പറഞ്ഞാൽ 64 മീറ്ററാണ് ടോട്ടലി വരുന്നത് ഈ പാലത്തിൻ്റെ കണക്ക് കേട്ടോ. 64 മീറ്ററിലാണ് അപ്പോൾ ഈ റാ ഷേപ്പിലുള്ള ഈ പാലം ചെയ്യുന്നത്. ഈ റാ ഷേപ്പിൽ ചെയ്യുന്നത് എന്താണെന്നുള്ള എല്ലാവർക്കും അറിയണം. ലോഡ് താങ്ങാൻ വേണ്ടിയിട്ടാണ്, കൂടുതൽ സ്ട്രെങ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന് റാ ആകൃതി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊറ്റ 64 മീറ്ററോളം വരുന്ന ഈ ലെങ്ത്തിന് ഏകദേശം ഓൾമോസ്റ്റ് ഇതിൻ്റെ ഒരു രൂപം ആയിട്ടുണ്ട്. ഇനി ഫുൾ ബെൽഡിംഗ് ആണ് ചെയ്യാനുള്ളത്. ഇത് ഈ രീതിയാണ് ഇതിൻ്റെ, ഈ മോഡലിലാണ് ഇത് വരുന്നത്. നിലവിൽ കുറ്റിപ്പുറം റെയിൽവേ ഓവർബ്രിഡ്ജിൻ്റെ മുകളിൽ പോകുന്നവർക്കൊക്കെ ഇത് കാണാൻ പറ്റും. ഇതിങ്ങനെ സംഭവം എന്താണ് ഉണ്ടാക്കിയേക്കുന്നത്, എല്ലാവരും ഒരു ആകാംക്ഷയാണ് ഇത് എന്താണെന്നുള്ളത്. അപ്പോൾ ഇതൊരു സംഭവം തന്നെ പറയാം. തോന്നുന്നു ഏകദേശം നമ്മൾ കേരളത്തിൽ ഇങ്ങനെ ഒരു പാലം നിലവിലില്ല എന്ന് തന്നെ പറയാൻ പറ്റും. 64 മീറ്റർ ലെങ്ത്തിൽ വരുന്ന ഈ ലെങ്ത്തിലുള്ള അത്രയും വലിയ ബ്രിഡ്ജ് നമ്മളെ കേരളത്തിലില്ല എന്നാണ് എൻ്റെ ഒരു ഊഹം. ഇനി അതിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇത് കണ്ട ഇതിൻ്റെ വർക്കുകളൊക്കെ പറഞ്ഞത് ഒരു സംഭവം തന്നെയാണ്. ഭയങ്കരമായ രീതിയിലുള്ള വർക്കാണ് നടക്കുന്നത്. ബീമുകളുടെ തിക്നെസ്സൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായ തിക്നെസ്സാണ്. അതുപോലെ ഈ കൊടുത്തുള്ള ക്രോസ് ബീമുകളുണ്ടാവും. ക്രോസ് ബീമുകളൊക്കെ ഹെവി ക്രോസ് ബീമുകളാണ്. ഇതിൻ്റെ പ്രത്യേകത സെൻറ്ററിൽ ഹൈ ബീം തന്നെ ഇല്ല, രണ്ട് സൈഡ് വശത്തായിട്ടുള്ള ഹൈ ബീമിലേക്കാണ് ഈ ക്രോസ് ബീമുകൾ കൊടുത്തിട്ട്. അതേപോലെ തന്നെ നിലവിലുള്ള റാപ്പാലത്തിൻ്റെ അതേ മോഡൽ, കുറ്റിപ്പുറം പുഴയുടെ മുകളിൽ കൂടെ റാപ്പാലത്തിൻ്റെ അതേ മോഡലാണ് ഇതിൻ്റെ ക്രോസ് മേലിൽ അതുപോലെ ക്രോസ് ബീമുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പില്ലറുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഹെവി പില്ലറുകളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് നല്ല രീതിയിൽ തന്നെ എന്താ പറയുക ഒരു സംഭവം തന്നെ ആയിരിക്കും. ഇത് കയറ്റിൽ എങ്ങനെയായിരിക്കും എന്നുള്ള ഇനിയൊരു ആകാംക്ഷ ഉണ്ടായിരിക്കും. എത്ര ക്രെയിനുകൾ ഉപയോഗിച്ചാണ് കയറ്റുന്നത്, എങ്ങനെയാണ് അത് കയറ്റുന്നത് എന്നുള്ള എല്ലാവർക്കും ആകാംക്ഷ ഉണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ പറഞ്ഞു തരട്ടെ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഡൗട്ട് എന്ന് പറഞ്ഞത് ഇത് എങ്ങനെ ആയിരിക്കും ഇത്രയും വെയിറ്റുള്ള ഒരു സാധനം ഇതിന് മുകളിൽ കയറ്റി വെക്കുക. വെയിറ്റ് വെക്കാൻ ഇനിയിപ്പോൾ വെയിറ്റുള്ള സാധനം കയറ്റി വെക്കാൻ ക്രെയിൻ ഉപയോഗിച്ച് കയറ്റി വെക്കാമെന്ന് തന്നെ വെച്ചാൽ തന്നെ നിലവിൽ ഇവിടെ റെയിൽവേയാണ്. റെയിൽവേൻ്റെ മുകളിൽ എങ്ങനെ ക്രെയിൻ വെക്കും, ക്രെയിൻ എങ്ങനെ വന്ന് നിൽക്കും, എങ്ങനെ അവിടെ നിന്നാൽ ക്രെയിൻ എങ്ങനെ ഇങ്ങോട്ട് എത്തും, പിന്നെ ഇലക്ട്രിസിറ്റിക്ക് റെയിൽവേൻ്റെ ഇലക്ട്രിസിറ്റി പ്രശ്നം, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടി എങ്ങനെയാണെന്നുള്ളതാണ് ഇതിൽ വിവരിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നിലവിൽ ഇപ്പോൾ കാണുന്ന ഈ ബോക്സുകൾ കണ്ടില്ലേ, നല്ല കമ്പിയൊക്കെ ഇട്ടിട്ട് അതേപോലെ ആ സൈഡിൽ ചെയ്തിട്ടുണ്ട്, ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നിലവിൽ ബോക്സുകൾ കുറേ ബോക്സുകളും കുറേ നെറ്റ് ബോൾട്ടുകളും ചെയ്യുന്ന രീതി ചെയ്തിട്ടുണ്ട്. ഇത് എന്തിനാണെന്നുള്ളതാണ് ഈ പറഞ്ഞു പോകുന്നത്. അപ്പോൾ നിലവിൽ ഞാൻ ഒരു കാര്യം പറയാം, വീണ്ടും ഇതിനെ കാര്യങ്ങൾ ക്രെയിൻ വെച്ചിട്ടല്ല ഈ നമ്മളെ ഈ പാലം തീണ് ഇതിന് മുകളിലേക്ക് കയറ്റാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ള എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും കേട്ടോ. ആ ഡൗട്ടാണ് ക്ലിയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ വരുന്ന 64 മീറ്റർ വരുന്ന ലെങ്ത്ത് വരുന്ന ഈ ബ്രിഡ്ജ് ഇവിടെ ഈ പില്ലർ ഇട്ട് ആ പില്ലറിലേക്ക് എത്തിക്കണമെങ്കിൽ എങ്ങനെ എത്തിക്കും എന്നുള്ളത് കുറേ ആളുകൾ ചോദിച്ചു. നിലവിലെ പാലത്തിന് മുകളിൽ ക്രെയിൻ നിൽക്കുന്നുണ്ടാവുന്നതാണ്. അപ്പോൾ റോഡ് നിലവിൽ ബ്ലോക്ക് ആയിരിക്കും, അപ്പോൾ ഗതാഗതം പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അത് അങ്ങനെയല്ല ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെ ക്രെയിൻ നിന്നിട്ടാണോ വെച്ചാൽ അതുമല്ല. അപ്പോൾ നിലവിൽ ക്രെയിൻ എന്ന സംവിധാനം ഈ പാലത്തിലേക്ക് എന്തെങ്കിലും വരുന്നില്ല. നിലവിലിപ്പോൾ ഇവിടെ വർക്ക് നടക്കാൻ ക്രെയിനൊക്കെ വെക്കണമെങ്കിലും ഇത് എടുത്തു വെക്കാൻ ക്രെയിൻ അല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്താ വെച്ചാൽ ക്രെയിൻ എത്ര ക്രെയിൻ വന്നാലും ഇതിനെ ചിലപ്പോൾ എന്തെയില്ല ബാലൻസ് ചെയ്യാൻ കഴിയില്ല. ഓരോ ക്രെയിനും ഓരോ ലെവലിൽ പൊങ്ങുമ്പോൾ ബാലൻസ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ വരുമ്പോൾ ഇതിന് വേറെ സംവിധാനം വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്നാണ് പറയാൻ പോകുന്നത് കേട്ടോ. അതുപോലെ ട്രെയിൻ വരുന്ന അനൗൺസ് ചെയ്യുന്നുണ്ട്, ട്രെയിൻ വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ അത് കണ്ടില്ല, ഇതിപ്പോൾ നിലവിലിപ്പോൾ ഈ റെയിൽവേൻ്റെ സെയിം ബോർഡാണ്. സെയിം ബോർഡ് നിലവിൽ ഈ ബോക്സിനകത്ത് പെട്ടിക്കണേ. അപ്പോൾ ഇതൊരു താൽക്കാലിക സംവിധാനം എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ഫിക്സ്ഡ് സംഭവമല്ല നിലവിൽ. അതുപോലെ തന്നെ റെയിൽവേ ഇവിടെയുള്ള ഇലക്ട്രിസിറ്റിയുടെ പോസ്റ്റ് എന്ത് ചെയ്തിരിക്കണേ ഏണ്ടേക്ക് മാറ്റി കൊടുക്കണം. എന്താ വെച്ചാൽ നിലവിൽ ഈ ക്രോസ് ബീം കടന്നു പോകുന്ന ഏരിയയിൽ തന്നെ നമ്മൾ ഈ ബീം ഈ പാലം കടന്നു പോകുന്ന ഏരിയയിൽ നിന്ന് എന്ത് ചെയ്തിങ്ങനെ കുറച്ച് മാറ്റി ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റെയിൽവേൻ്റെ വർക്കുകളൊക്കെ ഏതാണ്ട് തീർത്ത് കൊടുത്തിരിക്കണം. ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് ഈ പാലം കയറ്റി വെക്കുക എന്നുള്ള. ഇനി ബീം എന്ന് പറയാൻ പറ്റില്ല, പാലം കയറ്റി വെക്കുക എന്നുള്ള. ഈ പില്ലർ ടു പില്ലറുള്ള പാലം എങ്ങനെ കയറ്റി വെക്കും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് നമ്മൾ വിശദീകരിക്കാൻ പോകുന്നത്. നിലവിൽ അപ്പോൾ ഈ ചെയ്തിട്ടുള്ള ബോക്സിനകത്ത് എന്ത് ചെയ്ത് കോൺക്രീറ്റ് ചെയ്തിട്ട് അതിലേക്ക് എന്ത് ചെയ്യും, കാല് പിടിപ്പിക്കാൻ താൽക്കാലിക കാല് പിടിപ്പിച്ച് വെച്ചിട്ട് ലോഡ് ചെയ്യാനുള്ള വലിയ ബോക്സ് കാലുകളാണ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പിടിപ്പിച്ച് വെച്ചിട്ട് നിലവിൽ ഈ കാണുന്ന സ്ഥലത്തേക്ക് ഇതാ ഹൈഡ്രോളിക് ലിഫ്റ്റിംഗ് എന്ന സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ കുറ്റിപ്പുറം സ്റ്റേഷനിൽ ട്രെയിനൊക്കെ വന്ന് പോയിട്ട് അപ്പോൾ നമ്മൾ പറഞ്ഞ ഹൈഡ്രോളിക് ജാക്കി വെച്ചിട്ട് ഇതെങ്ങനെ പൊക്കാന്നുള്ളത്. ഇതിപ്പോൾ ഹൈഡ്രോളിക് ജാക്കി ഇതിലേക്ക് നമ്മൾ ചെറിയ പില്ലറുകൾ വെച്ച് ചെറിയ പില്ലറുകൾ പൊക്കിയിട്ട് എന്ത് ചെയ്യും, നേരെ ഇതിലേക്ക് പൊക്കി വെച്ചിട്ട് ഇതിലേക്ക് എന്ത് ചെയ്യും,
ഹൈഡ്രോളിക് ജാക്കി വെച്ചിട്ട് ഈ എന്തെങ്കിലും പാലത്തെ പൊക്കിയിട്ട് എന്ത് ചെയ്യും, ഇതിന് മുകളിലേക്ക് പില്ലറിന്റെ മുകളിലേക്ക് കയറ്റി വെച്ച് അങ്ങനെ പതുക്കെ പതുക്കെ പൊക്കി ഒരേ ലെവലിൽ ഹൈഡ്രോളിക് ജാക്കി വെച്ച് പൊക്കിയിട്ടാണ് ഇത് സെറ്റ് ചെയ്യാൻ പോകുന്നുണ്ടോ. അപ്പോൾ ഇതേപോലത്തെ സംവിധാനം അവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ വശത്തായിട്ടൊക്കെ എന്ത് ചെയ്യും, ഇതേപോലത്തെ കോൺക്രീറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഇതിലേക്കാണ് എന്ത് ചെയ്യണം പറഞ്ഞാൽ പതുക്കെ പൊക്കി വെച്ചിട്ട് എന്ത് ചെയ്യും, പതുക്കെ ലിഫ്റ്റ് ചെയ്തിട്ട് ഈ സാധനത്തെ എന്ത് ചെയ്യും അങ്ങോട്ട് മൂവ് ചെയ്യിക്കും എന്നുള്ളതാണ്. അങ്ങോട്ട് മൂവ് വെച്ചിട്ട് നേരെ നിലവിലുള്ള ആ പില്ലറിന്മേൽ കൊണ്ടുപോയി കണക്ട് ചെയ്യും. അതായത് ഏകദേശം 4 മണിക്കൂർ റെയിൽവേ ക്രോസ് ചെയ്യുന്നുണ്ട്. റെയിൽവേയിൽ കൂടെയുള്ള ഗതാഗതം ട്രെയിന് 4 മണിക്കൂർ ബ്ലോക്ക് 4 മണിക്കൂർ കൊണ്ട് ഈ പില്ലർ മുതൽ ആ പില്ലർ വരെ എത്തിക്കും എന്നതാണ് ഈ കമ്പനി അവകാശപ്പെടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വർക്കൊക്കെ നോക്കി കാണാം. എന്തായാലും ഭയങ്കര സംഭവമായിട്ട് വർക്കൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും എങ്ങനെ ആവും എന്നുള്ളത് നമ്മൾ നോക്കി കാണേണ്ട സംഭവം. 4 മണിക്കൂറൊക്കെ ചിലപ്പോൾ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവും. എങ്ങനെയായിരിക്കും ആളുകൾക്ക് ഇത് ഇവിടുന്ന് എങ്ങനെ പൊക്കണം എന്നുള്ള ആകാംക്ഷ കുറേ ആളുകൾക്കുണ്ട്. എന്തായാലും നമുക്ക് നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കൊരു പുതിയ അപ്ഡേഷനും കാര്യങ്ങളായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതിലേക്കും ബൈ.